കാരണന്മാർ അതുപോലെ താലക്കാരും അങ്ങനെ നമ്മുടെ ആ ഗ്രാമത്തിന് സ്വാമി ശോഭനാഥവിടാനെ അങ്ങനെ ഒരു വലിയ അങ്ങനെ പരിശുദ്ധരെല്ലാ ദേവീദേവന്മാരെ എല്ലാം കൂടെ തവാനിരിക്കുന്ന ആ തൊണ്ടച്ചുമാർ ലോകനാഥ മഹാവിഷ്ണു പടിഞ്ഞാ ചാമുണ്ടി കൊർത്തമ്മനെ നാഗത്താറിനെ കുടിയനെ മറ്റുള്ള പരിവാര ദൈവന്മാരെ അങ്ങനെ ഞങ്ങളുടെ പതിനാത്തമ്പുരാട്ടൻ ഞങ്ങളുടെ ഗുരിയർമാർ അവർ ഗുരിയന്മാരെല്ലാം ഇന്ന് വെച്ച് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഇന്ന് പ്രായത്തിലെ കുടുംബക്കാർ ഏക്കരാശിയായിട്ട് ഒരു തറവാട് എല്ലാം അജനത്തിനുണ്ടായി അതിന് പുതിയ ജീർണാവസ്ഥ കൊണ്ടുവന്നിട്ട് ഇന്ന് നല്ല നാൾ നല്ല മുഹൂർത്തം കണ്ടിട്ട് ഇന്ന് ആ പുനഃപ്രതിഷ്ഠാക്കുന്ന സമയത്ത് ഇന്ന് ഗണഹോമ സരശുദ്ധിയാക്കാൻ വേണ്ടി അഷ്ടദൈവ കൊണ്ട് ഗണഹോമം കഴിഞ്ഞിട്ട് അമ്മ ബാക്കുന്നില്ല ഒരേത്തല്ല ബാക്കല്ല ഉള്ളാളം 100 വലിയ കാരണന്മാർ ഇടവരെ താനക്കാരും അങ്ങനെ ഞങ്ങളുടെ സ്വാമി ശോഭനാഥവിടാനെ അങ്ങനെ ഇവിടുത്തെ പരിസരത്തുള്ള മധുരായനെ അവളുടെ അമ്മനെ അങ്ങനെ പരിസരത്തുള്ള ദേവദേവന്മാർ അങ്ങനെ തറവാട്ടിലെ തൊള്ളച്ചന്മാരെ ലോകനാഥ മഹാവിഷ്ണു പടിഞ്ഞാ ചാമുണ്ടി പിന്നെ അമ്മ നാഗത്താറ് മന്ത്രമൂർത്തി എല്ലാ പരിവാര ദൈവന്മാരെ അങ്ങനെ ഞങ്ങളുടെ പതിനാത്തമ്പുരാട്ടിനെ ഞങ്ങളുടെ ഗുരുരന്മാരെ ഞങ്ങളുടെ ഗുരുരന്മാരെ ഞങ്ങളുടെ മന്ത്രമൂർത്തി കാര്യക്കാരിൽ നിന്ന് വെച്ച് പ്രാർത്ഥിച്ചിട്ട് കൊടുത്തിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് കൊടുക്കാതെ ഇന്ന് പരിവാര ദൈവമല്ല കുടിയിരുത്തലുണ്ടോ ആ കുടിയിരുത്തുന്ന കാലത്ത് ഇഷ്ടകാലി കൊണ്ടുവന്ന് അമൃത്താക്കി കൊടുത്തിട്ട് ഇന്ന് ചേരയ്ക്ക് എന്തൊരു നമ്മുടെ കാര്യത്തിലെല്ലാം നിർവിഘ്നമായിട്ട് ആ നല്ലവണ്ണം ധനം വന്നിട്ട് ധനം പറഞ്ഞു കടത്തിന് അടിച്ചിട്ട് എന്തൊരു ബുദ്ധിമുട്ട് കൊടുക്കാതെ ഈ കുടുംബക്കാരെ എല്ലാവരും ഏക്കരാശിയായി ചീലക്കിട്ട ചടിവിനെ പുന്നക്കേറ്റി ആ ഞങ്ങളുടെ പതിനാത്തമ്പുരാട്ടിയും പരിവാര ദൈവന്മാർ എല്ലാം ചേരിട്ട് ഏക്കരാശിയായിട്ട് വേറെ കാര്യത്തിന് ചന്തത്തിൽ നിറവേച്ച് തന്നു വെച്ചിട്ട് 10 ആൾ ഇടം ഒരു കുടുംബക്കാർ ആ നേട്ടം വിറ്റ് അപേക്ഷിക്കുന്നു.
ತಾನಕಾರ ತರವಾಡ್ಕಾರ ಅಚ್ಚ ಮಾಡಲಿ ಕೊಂಡವರಲ್ಲಿ ಎಲ್ಲಾರಲಿ ಎಲ್ಲರೂ ಹೌದು ಬಾಕನ್ನು ಚೆಲ್ಲಿಂಗ್ ಹೊರಡ್ತೇನೆ ಬಾಕಿ ಅಂತೆಲ್ಲ നാലിനാട് 100 ബില്ല് കാരണന്മാരായിട്ട് ഇടബല താനക്കാരായിട്ട് തറവാടുകാർ 10 കാരണങ്ങൾ മനുഷ്യന്മാർ ഒത്തൊരുമിച്ചിട്ട് ഗ്രാമത്തിലെ മഹാദേവനായ ശ്രീ സോമനാഥ ദേവനും അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഭയഭക്തി ഭാവത്തിൽ ആരാധിക്കുന്ന 14 സമ്രാട്ടിനം അങ്ങനെ വിശേഷത്ത് ഉള്ളാള മുക്കാള് പട്ട നാട്ടിനാധാരമായ ആയിരഞ്ചേരി കടപ്പുറത്ത് ഉറിഞ്ഞ പൊയ്യലി പടിപിടാറായിക്കൊണ്ടങ്ങത്തെ മഹാൻ ശക്തി ജഗന്മാത്തെ ചിറുമ്പനാൾവരും അങ്ങനെ ഗ്രാമത്തിലെ മഹാദേവനായ സോമനാഥ ദേവനും ഞങ്ങൾ തറവാടിൽ ആരാധിക്കുന്ന അങ്ങനത്തെ വിഷ്ണുമൂർത്തി തൊണ്ടച്ചമാർ സർവ പരിവാര ദേവന്മാരും ഈ ആസുപാസിൽ ഉണ്ടയങ്ങത്തെ എല്ലാ ദേവന്മാരും മുന്നേ വെച്ചിട്ട് അങ്ങനെ മണ്ണും മറിഞ്ഞ ഗുരുകാരണന്മാരും മുന്നേ വെച്ചിട്ട് ഭക്തിയോടാക്കിനെ പ്രാർത്ഥന മീതിലെ തറവാട് കുടുംബാദികൾ ഒത്തൊരുമിച്ചിട്ട് 10 സേരിട്ട് ഇന്നിപ്പ പുതിയതായ കെട്ടെ ആലയത്തിൽ എല്ലാ ദേവന്മാರ ಪ್ರತಿಷ್ಠೆ ಹಾಕೋಣ ಚೆಲ್ಲಿಟ್ಟು ತೀರ್ಮಾನಿಸಿನ ಪ್ರಕಾರ ಇನ್ನಿಪ್ಪ ಬಾಲಾಯನ ಮೂಲಾಲಯಕ್ಕೆ ಪ್ರತಿಷ್ಠೆ ಹಾಕಿನಂತೆ ಕಾಲನೇರ ಈ ಕಾಲನೇರ ಬೆಸಗಲಿಗಮ ಅಮೃತಗಲಿಗಮ ഞങ്ങൾക്ക് ചെറിയ മനുഷ്യന്മാർക്ക് പറയാൻ സാധിക്കാല അത് എത്രയോ ബെസായിട്ടുണ്ടെങ്കിൽ ബെസത്തിനെ തെട്ടുപാറാക്കിയിട്ട് അമൃത ഞങ്ങളെ കണ്ടിട്ടുള്ള ಹಿರಿಯಮಾರನಲ್ಲಿ ಚಾಕಿರನ್ನ ആധാരമായിട്ട് അകര ആ കുറിച്ചിരിക്കുന്ന കുടിമാനം ഒന്നും തന്നെ ആയതുകൊണ്ട് എങ്ങനെ ആ സത്യത്തെ കണ്ട് പരിപാലിച്ചാണ് എന്റെ സോമാദേവാ അതായത് ആധാരമായിട്ട് അതുകൊണ്ട് എന്റെ സോമശേവനും നിൽക്കുന്ന പ്രകാശത്തക്കവണ്ണം തന്നെയാണ് വീട്ടിൽ വിടുതറവാട് ആധാരമായിട്ട് വിജയിച്ചിട്ട് അല്പം നിൽക്കുന്ന പ്രകാശത്തക്കവണ്ണം എന്റെ കുട്ടക്കോലപ്പ അനുഭവം തന്നെയാണ് ആധാരമായിട്ട് കുടുംബാദിമാർ വിവേകമായിട്ട് ഇങ്ങനെ വ്യവഹാരത്തെ ഉപയോഗമായിരിക്കുന്ന ആ ഒരു അനുഭവം അങ്ങനെ ആയിരിക്കുന്ന അനുഭവത്തെ കൊടുത്തിരിക്കുന്ന പ്രകാശത്തോളം തന്നെയാണ് എല്ലാം തറവാട് ആധാരമായിട്ടും ഗണക്കൻ്റെ മഹാദേവന്റെ കുട്ടക്കോയപ്പനായിരിക്കുന്ന അരുളപ്പല്ലേ എല്ലാം അല്ലേ ഏറെക്കുറനോതിൻ്റെ പ്രേതകളും തറവാട് ആധാരമായിട്ടെല്ലാം കുറേ ആളുകളൊക്കെ ഉണ്ടെന്ന് ആയിക്കട്ടെ കുട്ടക്കുലപ്പ ഉള്ളാളൂറിലിരിക്കുന്ന സത്യക്കടക ആധാരമായിട്ട് മിത്രപ്പെട്ട് തറവാടം അല്ലേ ചങ്ങാതി ഞാനും വിഷ്ണുമൂർത്തിയും ആധാരമായിട്ടിരിക്കുന്നതായ മഞ്ഞിമ്പയിൽ കൊണ്ടിരിക്കുന്നതായ പ്രകാശത്തക്കവണ്ണം തന്നെയാണ് ഇങ്ങനെ വലയത്തിൽ കുടികൊണ്ടിരിക്കുന്ന പ്രകാശത്തക്കവണ്ണം തന്നെയാണ് ഇങ്ങനെ കുടുംബാത്മാരായിരിക്കുന്നതായ പ്രാർത്ഥനക്കവണ്ണമായിട്ട് വലയത്തിൽ വ്യവഹാരം തോന്നുന്നു അല്ലെ ഇങ്ങനെയായിരിക്കുന്നതായ മൂർത്തും അല്ലെ നൂറുവില്ലും അതുകൊണ്ട് എല്ലാ കുടുംബാദിമാർ ഒത്തുകൂടി അല്ലെ ഇങ്ങനെയായിരിക്കുന്നതായ ഒരു അനുഭവം തന്നെയാണ് അനുഭവത്തും ഞാനും തറവാടാരമായിട്ട് ഇങ്ങനെ അതിശമിക്കിങ്ങനെ അങ്ങനെയായിരിക്കുന്ന അവകാശങ്ങൾ ഉച്ചരിക്കുന്നതായ പരമാർത്ഥം തന്നെയാണ് ചങ്ങാതിയും ഞാനും വിഷ്ണുമൂർത്തിയും മഹാദേവ കുണ്ടങ്കോയപ്പ കണ്ട സംബന്ധിച്ച ഗ്രാമത്തിലേവനായിരിക്കുന്ന സോമേശ്വരദേവനും വിധായിരിക്കുന്ന തുളുവനായിരിക്കുന്ന വിധായിരിക്കുന്ന ഒരു കടാക്ഷയുണ്ട് എങ്ങനെയായിരിക്കട്ടെ കേട്ടോ സത്യത്തെ കണ്ട് പരിപാലിക്കണം മനുഷ്യങ്ങളെ വെച്ചപ്പാട നാല് കുറ്റിക്കാരന്മാരോടും തന്നെ എങ്ങനെയാണ് കുറ്റിക്കാരന്മാരെ ദൈവം തന്നെയാണ് കാർവൻ എങ്ങനെ മീത്തല വീട് തറവാട് ആധാരമായിട്ട് കുടുംബാദിമാരെ ഉച്ചരിക്കുന്ന കുരുമാനം അങ്ങനെ ഇന്ന് ഒന്ന് ചെറുപ്പപ്പെട്ടു അല്ല കുറ്റിക്കാരന്മാരെ കൊണ്ട് എങ്ങനെ കാലവും മുഹൂർത്തം ഉണ്ടല്ലോ എല്ലാം
എല്ലാം ചൊല്ലി കഴിക്കാനായിരിക്കട്ടെ. ഇപ്പോഴത്തേക്ക് അല്പം കൊണ്ട് ഞാൻ ചുറ്റിക്കുന്നു. എന്റെ കുടുംബാതിമാരോട് ഏവരോടും തന്നെ ശേഷം ആധാരമായിട്ട് ഇരിഞ്ഞെണ്ണുന്നില്ല. അല്ല എന്റെ മന പക്കത്തിന്റെ മന എനിക്ക് അല്ലെ മഞ്ചിരം മല മഞ്ചിരം നാൽനാട് തന്നിരിക്കുന്ന പരമവാക്യമാണ്. പയ്യന്നൂർ പേമണ്ടായിരിക്കുന്ന മണ്ണിനകത്ത് അതാണ് നിങ്ങളെ ചെയ്തിരിക്കുന്ന ഫലം അല്ലെ. എല്ലാം ചൊല്ലാനായിക്കട്ടെ. എന്റെ കാലം മൂർത്തമാണല്ലോ. തീർച്ചയും പൂർത്തികേടാണ്. എല്ലാം ചൊല്ലിത്തരാം. ഗുണം പറഞ്ഞു അഭിയാനം കുറെ ആണ്ടതൊക്കെ മുന്നേ കണ്ടുപോകുന്നുണ്ടായിരിക്കുന്നതാണ് അനുഭവത്തിൽ പാവപ്പെട്ടത് പരമാർത്ഥം തന്നെയാണ്. അതായത് വീട്ടിലോട് നിർമ്മാണസാരമായിട്ട് ആത്മാവിലാശന്നിരിക്കുന്നതായ മൃഗാത്തക്കമല്ല ഞങ്ങൾ വന്നിരിക്കുന്നതായ ദേവന്മാർ വന്നിരിക്കുന്ന മൃഗാത്ത മഞ്ഞും വെയിൽ കൊണ്ടിരിക്കുന്നതായ മൃഗാത്തക്കമണം തന്നെയാണ്. അതോട് കുപ്പാടികളെ ദൂരം നിന്നിരിക്കുന്നതായ മൃഗാത്തക്കമണം തന്നെയാണ്. ഞാനിരിക്കുന്നതായ ഒരു ആധാര കോല് തന്നെയാണ് നെട്ടിലൊക്കെ കാണുന്നത്. അതുകൊണ്ട് മഞ്ചിര നാൽനാട് നൂറുകൾ കാരണം വശകളെ അതായത് മൃഗാത്തക്ക വണ്ണമല്ല അതുകൊണ്ട് എല്ലാവരോടും എല്ലാം ആ കുറിച്ചിരിക്കുന്ന പരിമാണം ഇന്നൊന്ന് കെടുമപ്പെട്ട് കണ്ടു. ആയത് കൊട്ട് എന്റെ കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് എന്നെ ചൊല്ലിത്തരാനായിട്ട് ഇപ്പത്തെ ഗുണം പറഞ്ഞു അല്ലേ എന്നെ വിളിക്കുന്നത് ഈശ്വരി വേണ്ട എല്ലാം ചൊല്ലിത്തരാനായിട്ടുണ്ടല്ലോ. സത്യം കണ്ടു അതുകൊണ്ട് അല്ലേ അല്ലേ ആധാരമായിട്ടും ഉള്ളാളം നൂറിൽ നിന്നിരിക്കുന്ന അസത്തക്കട ആധാരമായിട്ട് പണ്ട് നടമന്നന്മാരുടെ കാലത്ത് എല്ലാം കുരിക്കന്മാർ ഒട്ടിച്ചിരിക്കുന്ന പ്രകാശക്കവണം തന്നെയായിരിക്കട്ടെ കേട്ടോ. ഭയപ്പാടൊന്നും വേണ്ട. ഞാനും അല്ലെ വിസ്മൂത്തി അങ്ങനെ ഉച്ചരിക്കുന്നതായ പരമാർത്ഥം അതിൻ്റെതായിരിക്കുന്ന ആ ഗുണമല്ല ഉണ്ടാക്കി തരുകൊണ്ടത് സത്യത്തെ കണ്ടു നാളിനാട് നൂറുവിളിയുടെ തനക്കാരിൽ തലവെടുക്കാരിൽ പത്താളിൽ കൂടി മഹാസഭത്തിൽ തമിഴ്നാട്ടിക്ക് മാറ്റിയെടുക്കുന്നു. നാളിനാട് നൂറുവിളിയുടെ തലവെടുക്കാരിൽ പത്താളിൽ കാരണം മാറ്റി തനക്കാരുടെ തലവെടുക്കാരുടെ മാറ്റി ഈ നേരത്തെ കണ്ടിട്ട് ഞങ്ങൾക്ക് ശാസ്ത്രത്തിലാവട്ടെ എന്തായാലും ഏറെക്കുറവ് ഉണ്ടായെങ്കിൽ നടുത്തപ്പ് കൈത്തപ്പ് ബായ്ത്തപ്പ് ആചാര വികാരം എന്തായാലും ഏറെക്കുറവ് ഉണ്ടെന്നായിട്ട് ഞങ്ങളെ കണ്ടിട്ടല്ല ഞങ്ങളെ പൂർവ്വ ഹിരിയന്മാരെല്ലാം ശാസ്ത്രീനെ കണ്ടിട്ട് ഒരു കുത്ത് പള്ളാടെ വെച്ചിട്ട് ജനിച്ച് തന്നെ
അവതാരക്കാരോട് കൂടി അല്ലേ പ്രകാരത്തില് ഞങ്ങൾക്ക് അല്ലേ ആ പ്രകാരത്തിൽ ദോഷം എല്ലാവരും സന്തോഷമായി ഒരേ കേട്ടില്ല നല്ല രീതിയിലല്ലേ എങ്ങനെ എന്നെ തരം എടുക്കാറ് എന്നെ കാരണമാണ് ആ പ്രകാരത്തിൽ എങ്ങനെ നിങ്ങളെ മാവിന്റെ തുമ്പത്തിന് വരുന്നത് അത് രാമാശ്രമായിട്ട് ദർശനം കേട്ടിപ്പ അതിനൊക്കെ മൊയ്യെടുത്തിട്ട് പറ്റുന്നില്ല വർഷങ്ങളെ കാരണമാണ് എങ്ങനെയാണ് കാരണമാണ് അല്ലേ പ്രവാളഭാരമായിട്ട് ഇന്നത്തെ മുമ്പേകമായിട്ട് സമൂഹത്തിൽ ഞാനും അല്ലെ തീർമാനിക്കുന്നതായ ഉത്പത്തി ഒന്ന് ഉടുത്തിട്ട് കണ്ടു അല്ലെ പ്രവാളഭാരമായിട്ട് കുടുംബാദിമാർക്ക് വേണ്ടതായിരിക്കുന്നതായ ഒരു ഉത്പത്തി എടുത്തു കൊടുത്തു അല്ലെ അതായത് പ്രകാശത്തൊക്കെ വണ്ണം കാരണം ഇങ്ങനെ ഞങ്ങളായി അവകാശത്തൊക്കെ ഉണം തന്നെയാണ് കർമ്മത്തിലെടുക്കാം അല്ലെ അല്ലെ സമയമെല്ലാം ഉണ്ട് ആ സമയത്തിൽ എങ്ങനെ കുടികൊള്ളണം അങ്ങനെയാണല്ലോ കാരണം അതായത് ഉപകാരത്തെ വിശേഷിക്കുന്ന പിന്നോട് ഉണ്ടല്ലോ അല്ലേ എല്ലാ ചെല്ലക്കട്ട അങ്ങനെ ഒരുപാട് മുമ്പിൽ നിൽക്കുന്ന ഉപകാരത്തൊക്കെ അന്തനോട് കൊണ്ട് എങ്ങനെ ഇതെല്ലാം എടുക്കണം കേട്ടോ അല്ലേ എല്ലാം അല്ലേ എല്ലാം എങ്ങനെ ഇതിലൂടെ തറവാടാധാരമായിട്ട് അല്ലെ സോമസ്യദേവൻ്റെതായിരിക്കുന്നതായ മണ്ണ് അല്ലേ അതായത്
ും